ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക്. രമേഷ് സുരേഷിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ് നമ്മളിന്ന് കാണാൻ പോകുന്നത് വെച്ചാൽ അതായത് നമ്മുടെ ഫയർ ട്രക്കിന്റെ മിനിയേച്ചർ റിവ്യൂ ആണ്. അപ്പോൾ ഗായ്സ് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ പ്രമോദേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രമോദേട്ടനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഓൾറെഡി നമ്മളൊരു മിന്നലിന്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്, മിനിയേച്ചർ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ കയറി ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പം ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഫയർ എഞ്ചിന്റെ മിനിയേച്ചർ വർക്ക് ചെയ്യുന്നുണ്ട്, അതിന്റെ റിവ്യൂ നമ്മൾ ഈ ചാനലിലൂടെ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പ്രമോദേട്ടൻ നമ്മൾ അതിന്റെ ഏകദേശം വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് നമുക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പ്രമോദിനോട് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഫസ്റ്റ് വീഡിയോ കണ്ടിരുന്നു മിന്നലിന്റെ? പിന്നെ കണ്ടു. എങ്ങനെ ഉണ്ടായിരുന്നു? ആൾക്കാരുടെ ഫീഡ്ബാക്ക് ഒക്കെ എങ്ങനെ? നല്ല സൂപ്പറാണ്. എല്ലാരും വിളിച്ചെന്നെ നന്നായിട്ട് അഭിനന്ദിച്ചു, നല്ല രസമാണെന്ന് പറഞ്ഞു. നമ്മുടെ ചാനലിലും ഒരുപാട് മെസ്സേജുകൾ വന്നിരുന്നു. കട്ട വെയിറ്റിംഗ് ആണ്, പ്രമോദേട്ടന് ലൈക്ക് ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇത് ചെയ്യാൻ പോകുന്നത് ആ എഞ്ചിന്റെ റിവ്യൂ ആണ്, ഫയർ എഞ്ചിന്റെ റിവ്യൂ ആണ്. നമുക്ക് നേരെ അപ്പം വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ ടാറ്റയുടെ വണ്ടിയാണ്, പഴയ മോഡൽ ഫയർ എഞ്ചിനാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമുക്കിപ്പം ടാറ്റയുടെ ആ ഒരു എംബ്ലവും പിന്നെ അതേപോലെ പഴയ നമ്മൾ ഫയർ എഞ്ചിൻ കാണുമെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പേടി വരുന്ന വണ്ടി വരുമ്പോൾ വരുള്ളൊരു പേടി എന്ന് പറയുമ്പം ടാറ്റയുടെ പഴയ വണ്ടിയായി. നമ്മുടെ ഇവിടെ ഞങ്ങളിവിടെ ഒരു മലയുണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തായിട്ട്. അത് നല്ലൊരു വേനലാകുമ്പോഴത്തേന് ഈ എഴുങ്കാടെല്ലാം കൂടെ നന്നായിട്ട് ചൂട് പിടിച്ച് ഭയങ്കരമായിട്ട് കത്താൻ ഒരുപാട് പ്രാവശ്യം അങ്ങനെ കത്തിയിട്ടുണ്ട്, ചാൻസ് ഉണ്ട്. അപ്പോൾ കത്തിച്ചപ്പോൾ ഒക്കെ ഈ വണ്ടി വന്നിട്ടുള്ളപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളതും ഈ ഒരു ടാറ്റയുടെ വണ്ടിയാണ്. നമ്മൾ പഴയ ഒരു വണ്ടിയാണ് നമ്മുടെ തിരുവല്ലയിലുള്ളത്. ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളതും അങ്ങനെയാണ്, ഈ നമ്മുടെ തിരുവല്ലയിലുള്ളത്. ഇത് വെച്ചാണ് ഞാൻ ഈ വണ്ടി ചെയ്തത്. പിന്നെ ഇതും എനിക്കിഷ്ടമുള്ളൊരു വണ്ടിയാണ്. പിന്നെ ലോക്ക്ഡൗൺ സമയത്ത് ഒരുപാട്, ഇപ്പോൾ ഇതെന്നാണ് ലോക്ക്ഡൗൺ മാറുക എന്നുള്ളതൊന്നും അറിയത്തൊന്നുമില്ല. മറ്റേ വണ്ടി ചെയ്തപ്പോൾ തന്നെ ഒരുപാട് സമയം എടുത്തു. അതുപോലെ തന്നെ ഇതും പെട്ടെന്ന് ചുമ്മാ ഒന്ന് തുടങ്ങിയതാണ്. ഇത് 2 വണ്ടിയെ ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇനി ഒരെണ്ണം കൂടെ ചെയ്യുന്നുണ്ട്, വേറൊരു വണ്ടിയും കൂടെ ചെയ്യാൻ ഇങ്ങനെ പ്ലാനുണ്ട്, ചെയ്യണം. പിന്നെ അതേപോലെ ഇതിൻ്റെ എംബ്ലങ്ങൾ ഞാനിതാണ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ എംബ്ലം ഇതാണ്. ഇതവിടെ പോയി ചെയ്യിപ്പിച്ചാണ്. ബാക്കിലും ഉണ്ട് എംബ്ലങ്ങൾ. പിന്നെ അതേപോലെ ഷട്ടർ, വണ്ടിക്കകത്ത് അവർ സാധാരണ ഈ ഫയർഫോഴ്സുകാർ വന്നു കഴിയുമ്പോൾ തന്നെ അവരുടെ കുറേ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ വണ്ടിക്കകത്ത് വെക്കുന്നത്, അതൊക്കെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എത്രമാത്രം ശരിയായിട്ടുണ്ടെന്ന് അറിയത്തില്ല. ഓരോ ചേട്ടന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് നല്ല വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട് വണ്ടികൾ ചെയ്തേക്കുന്നത്. നമ്മളതൊന്നും വെച്ച് ഇതൊന്നും ചെറുതാണ്. പിന്നെ ഇതും അതുപോലെ തന്നെ കല്യാണക്കുറികളാണ്. അതിൻ്റെ പേപ്പർ വെച്ചാണ് മൊത്തം ചെയ്തിട്ടുള്ളത്. കല്യാണക്കുറികൾ അതിൻ്റെ പേപ്പർ എടുത്താണ് മൊത്തം ചെയ്തത്. ഈ ഗ്ലാസ് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു ഷർട്ട് ഷർട്ട് എനിക്ക് കല്യാണത്തിന് ഗിഫ്റ്റ് കിട്ടിയ ഷർട്ടിൻ്റെ ഒരു കവറുണ്ടായിരുന്നു. അതിൻ്റെ പുറത്തൊരു പ്ലാസ്റ്റിക്കിൻ്റെ അത് വെച്ചാണ്, ആ പ്ലാസ്റ്റിക് വെച്ചാണ് ഈ ഫ്രണ്ട് കട്ട് ചെയ്തെടുത്തത്. വേറൊന്നും ഇതുപോലെ ഫ്ലെക്സിബിളായിട്ട് കിട്ടിയിട്ടില്ല കട്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കിയിട്ട്. അതാണിത് ചെയ്തേക്കുന്നത്. പിന്നെ LED ബൾബൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്, ഹെഡ്ലൈറ്റൊക്കെ ഉണ്ട്. ടയറും ഇതെല്ലാം പേപ്പറിലാണ് ചെയ്തേക്കുന്നത്. ഇതൊരു നമ്മുടെ ഒരു വീട്ടിലൊരു മ്യൂസിക് സിസ്റ്റം ഉണ്ടായിരുന്നു. ഞാനപ്പോൾ അതേന്ന് അതിൻ്റെ ആ തിരിക്കുന്ന ഒരു നോബുണ്ട്, ആ നോബ് 2 എടുത്തിട്ട് കയറ്റി വെച്ചാണിത്. ബാക്കി ഇതെല്ലാം പേപ്പറാണ്. ഏണി ഇതെല്ലാം പേപ്പറാണ്. ഞാൻ കണ്ട യൂട്യൂബിനകത്ത് കണ്ട വീഡിയോയ്ക്ക് ചേട്ടന്മാരെ ഒരു രക്ഷയില്ല കേട്ടോ, സമ്മതിച്ചു കൊടുക്കണം. മെനക്കേടെന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം ഇല്ല. അയ്യോ, ഭയങ്കര മെനക്കേടാണ്. ഓരോ സാധനങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചിന്തിച്ചത് ചെയ്യാന്നിരുന്നു കഴിഞ്ഞാൽ മെനക്കേട് തന്നെയാണ്. എൻ്റെ 1.5 ആഴ്ചത്തെ വർക്കൊക്കെയാണ് ഈ ഗ്രില്ലുണ്ടാക്കി എടുക്കാനുള്ളത് പരിപാടി. ഒരെണ്ണം ചെയ്ത് കഴിയുമ്പോഴത്തേന് ജസ്റ്റ് നമ്മളൊന്ന് പേപ്പർ കട്ട് ചെയ്തെടുക്കുമ്പോൾ അത് കട്ടായി ഒടിഞ്ഞു പോകും. പിന്നെ അത് ചേർത്ത് വെച്ച് ഫ്ലെക്സ് ക്യൂക്കായിരുന്നു, കയ്യെ മൊത്തം ഫ്ലെക്സ് ക്യൂക്കായിരുന്നു. കയ്യിൽ ഇതുപോലെ തന്നെ കഴിക്കാൻ നേരം ഒരു രക്ഷയില്ല. കൈ നന്നായിട്ട് കഴുകിയിട്ടൊക്കെ കഴിക്കാൻ പറ്റുള്ളായിരുന്നു. ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്ന ആൾക്കാർ, അവരെ സമ്മതിച്ചു കൊടുക്കണം. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഞാനിത് വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഇത് സിമ്പിളായിരിക്കും എന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. പക്ഷേ പക്കയായിട്ട് അവരെല്ലാം നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ട കേസാണ്. ഒരിക്കലും അവരും ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയാണ് നമ്മുടെ പ്രമോദേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് ചെയ്തു തന്നിട്ടുള്ളത്. കാണുന്നവർക്ക് കണ്ടറിയാം, നമ്മുടെ ആ ഫ്രണ്ടിൽ കാണുന്ന ഗ്രില്ലും സൈഡിൽ വന്നിട്ടുള്ള ഓരോ ഡിസൈനിങ്ങുകളും
ഷട്ടർ, സ്ട്രിപ്പ് ലൈനുകൾ, ലോഗോ, എല്ലാ കാര്യങ്ങളും നമുക്ക് പഴയതുപോലെ തന്നെയാണ്. എല്ലാം അദ്ദേഹം കൈകൊണ്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ KSRTCയുടെ വീഡിയോ മിന്നൽ റിവ്യൂ കണ്ടവർക്കും എല്ലാവർക്കും അറിയാം. അതിനകത്തും പേപ്പർ കൊണ്ടൊക്കെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ബാക്കിലോട്ട് വരുമ്പം ഈ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ, നമ്പർ പ്ലേറ്റ്, പുറകിൽ വന്നിട്ടുള്ള ആ ഫയറിൻ്റെ ഓസ്, പിന്നെ ടാങ്ക് വെച്ചിട്ടുള്ളത്, അതിൻ്റെ മേളിൽ വെച്ചിട്ടുള്ളത്, ഇതെല്ലാം നമ്മൾ ഒന്നും പൈസ കൊടുത്ത് പുറത്തൊന്നും മേടിച്ച സാധനങ്ങളല്ല. എല്ലാം വീട്ടിൽ തന്നെയുള്ള DIY ആർട്ട് എന്ന് പറയുന്ന പോലെ വീട്ടിൽ തന്നെ നമ്മൾ പാഴ്വസ്തുക്കളും എല്ലാം കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഈ പറയുന്ന കൂട്ടത്തിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിരുന്നു, അത്ര സിമ്പിളല്ല ഈ കാര്യം എന്നുള്ളത്. പക്ഷേ അത്രയ്ക്ക് ആ സിമ്പിൾ പുള്ളി എടുത്ത എഫേർട്ടിൻ്റെ ഒരു മറുപടി ആയിട്ടാണ് നമുക്ക് ഈ ഫയർ ട്രക്ക് നമ്മുടെ വീഡിയോയിലൂടെ കാണാൻ സാധിച്ചത്. അപ്പം എന്തായാലും പ്രഭുവേട്ട, കൺഗ്രാജുലേഷൻ. വീണ്ടും ഇതുപോലുള്ള ഓരോ മിനിയേച്ചർ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം. തീർച്ചയായിട്ടും ഞങ്ങളുടെ വ്യൂവേഴ്സിന് അത് ഒരുപാട് ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം പറയാതിരിക്കാൻ വയ്യ. കാരണം ഒരുപാട് മെസ്സേജുകൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, പ്രഭുവേട്ട, അപ്പോൾ ഇനി ഇതുപോലെ എന്തെങ്കിലും മിനിയേച്ചറുകളൊക്കെ ചെയ്യാൻ ഇനി ഭാവിയിൽ ഉദ്ദേശമുണ്ടോ? ഇനിയും ജോലി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് മെനക്കെടാൻ പാടായിരിക്കും. പോയി കഴിഞ്ഞാൽ പിന്നെ വലിയ പാടായിരിക്കും. ഞാനിപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ എന്തായാലും ലൈലാൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ അപ്പം ടാറ്റ ഉണ്ടാക്കിയപ്പോൾ എന്തായാലും ലൈലാൻഡ് വേണമല്ലോ. ലൈലാൻഡിന്റെ ഒരു മിനിയേച്ചറും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അതും ഫയർ എഞ്ചിൻ തന്നെയാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ആ വീഡിയോ തീർച്ചയായിട്ടും ഈ ചാനലിലൂടെ തന്നെ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ പ്രമോദേട്ടാ, നമ്മുടെ അടുത്ത ലൈലാൻഡിന്റെ ഫയർ ട്രക്കിന്റെ വീഡിയോ ഉടനെ തന്നെ കാണുമോ? നമ്മുടെ തീർച്ചയായിട്ടും പണി തീരാറായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഫയർ ട്രക്കിന്റെ ലൈലാൻഡിന്റെ വീഡിയോ ഏകദേശം കഴിയാറായിട്ടുണ്ടെന്നാണ് നമ്മുടെ പ്രമോദേട്ടൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറക്കാതെ തന്നെ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക അടുത്ത നമ്മുടെ ലൈലാൻഡിന്റെ വീഡിയോയ്ക്കായിട്ട്. അപ്പോൾ കാണുന്നതിനോടൊപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ സീ യു ഗൈസ്, സീ യു ലേറ്റർ.